ആനൂരിലേക്ക് കഴിഞ്ഞതേ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. 10 കിലോമീറ്റർ. ഫ്രീ ജോണിൻ്റെ ഡയറക്ഷനൊക്കെ തരുന്ന ആളുകളുണ്ടാ. ബാക്കിൽ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ആദ്യത്തെ ബാച്ച് മുക്കാലിയിലെത്തി. ഇൻഫർമേഷൻ സെൻറ്റർ ഇവിടെയാണ് നമ്മൾ നമ്മുടെ ID പ്രൂഫും നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഫിൽ ചെയ്ത് കൊടുക്കേണ്ട സ്ഥലം. നമ്മുടെ അടുത്ത 2 കാറുകളും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഷോബിൻ്റെ കസിൻസ് പിള്ളേർ സെറ്റ്, സാബു വൈഫ്, ഷെജിൻ്റെ പിള്ളേർ, കംപ്ലീറ്റ് ആൾക്കാർ എത്തിയിട്ടാണ്. ഇനി നമ്മൾ സൈലന്റ് വാലി നാഷണൽ പാർക്കിന്റെ നേച്ചർ ക്യാമ്പ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്ന അവരുടെ വണ്ടിയിൽ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ധർമ്മരാജേട്ടൻ നമ്മുടെ നേച്ചർ ക്യാമ്പിന്റെ ക്ലാസ് ഒക്കെ എടുക്കുന്ന സാറാണ്. ആ വിത്ത് വിളയുന്ന വരെയും അവരുടെ ആ മുളച്ച് പൊന്തി ആ കായ എടുക്കുന്ന വരെ അവർ ഇവിടെ താമസിക്കും. ഏകദേശം 12 കിലോമീറ്റർ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. ഇവിടെ ആയിരിക്കും നമ്മൾ ഇനി അടുത്ത 2 ദിവസം തമ്പടിക്കുന്നത്. നമ്മളപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത് ബാഗും സാധനങ്ങളൊക്കെ വെച്ചുട്ടോ. ഷോബിനാണ് ഇവിടെ ലീഡർ, ഗ്രൂപ്പ് ലീഡർ. ഷൺമുഖൻ സാറ് നമ്മുടെ പ്രോഗ്രാമിന്റെ ഹോസ്റ്റ്. പുട്ട് കടലയായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മളിപ്പോൾ ഡേ 1 ഇനി നമ്മൾ ചെറിയൊരു സ്പോട്ടിലേക്ക് പോവാണ്. അവിടെ വാച്ച് ടവർ വിസിറ്റ് ചെയ്യാനും പിന്നെ അതിനോടനുബന്ധപ്പെട്ട് ചെറിയൊരു വാക്ക്. അവിടെ നിന്ന് മുളച്ച് ഒരു വേര് മാത്രം ഇത് താഴേക്ക് വരും. അവസാനം ഇത് വെള്ളവും വലിയും വലിച്ചെടുത്തിട്ട് ആ മരത്തെ തന്നെ അങ്ങോട്ട് പൊതിയും. ആ ഇതിന്റെ ഉള്ളിലൊരു മരം വേറെ ഉണ്ട്. നമ്മളിപ്പോ ഈ കൈ ഇങ്ങനെ മുറിച്ചിട്ട് അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ളൊരു വാച്ച് ടവറിൽ നമ്മൾ കയറാൻ പോവാണ്. അതിൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭീകര വ്യൂ ആണ് സൈലന്റ് വാലിയുടെ. നല്ല തണുത്ത കാറ്റും അവിടെ മുകളിൽ നിന്നുള്ള എക്സ്പീരിയൻസ് വന്ന് തന്നെ നിങ്ങൾ അനുഭവിക്കണം കേട്ടോ. രക്ഷയില്ല. വാച്ച് ടവർ വിസിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏകദേശം 1:30 കൂടെ ഇവിടെ എത്തി. അടിപൊളി പൂണിട്ടോ. നല്ല പച്ചക്കറികൾ, ഫ്രഷ് പച്ചക്കറി. സാമ്പാറിലൊക്കെ എന്തോരം കഷ്ടങ്ങളാണെന്നറിയും. സമൃദ്ധമായിട്ട് അങ്ങോട്ട് തട്ടി എല്ലാവരും കൂടി. നമ്മളിനിയിപ്പോൾ അതെ കുളിയുടെ സമയട്ടോ. ഇത് ഇനിയാണ് നമ്മൾ തമാശകളിമാർ സീരിയസ് ആവട്ടെ. കാട്ടിലേക്ക് ഇറങ്ങാൻ പോകണം. ഇനി കുഴപ്പമില്ല.
ചെറിയൊരു അരുവിയുണ്ട്. ഇത് വെള്ളമൊന്നുമില്ല, നല്ല തണുപ്പ്, നല്ല കാട്ടിലെ ഫീലാണ്. അവിടെ ചെറിയൊരു പുളി പാസ്സാക്കാനായിട്ട് നമ്മൾ അവിടെ വന്നു. ഇല്ല, കുഴപ്പമില്ലടാ, കടന്നോ. ഭയങ്കര ബാലൻസ് ആവശ്യമുള്ള വലിയൊരു സ്കില്ലാണ് ഇവിടെ ഒരാൾക്കാരും എടുത്ത്. ചെരുപ്പെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് കിടന്നോളൂ, ഒന്നും പേടിക്കണ്ട. അലക്സിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ. വെള്ളത്തിൽ അയ്യോ അയ്യോ, ഇവിടെ തണുവൊന്നുമില്ല, നല്ലതാ. ഇത് മീഡിയാണ്, കുഴപ്പമില്ല. ഇത് കുറച്ചു നേരം വെള്ളത്തിലിരുന്നെങ്കിൽ തണുവൊക്കെ പോകും. അങ്ങനെ നമ്മുടെ ബൈജു ചേട്ടൻ, സ്നിജി ചേച്ചി എല്ലാവരും വരുന്ന ഫാമിലി ആയിട്ട് 88 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവുള്ള നമ്മൾ ഈ കാട് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോകാം. കാലൊക്കെ കവിട് പൊടിയാക്കി പാവം ഫ്രീജുണ്ട് അട്ടകളുടെ മേട്ടയായിരുന്നു. ഇവര് പഞ്ഞി, സെല്ലോ ടേപ്പ്. ഞാൻ മിക്കവാറും വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്, ചാലക്കുടി. എൻ്റെ വൈഫ് കോളേജിൽ പഠിപ്പിക്കാം. പുഴയൂരഴകുള്ള പെണ്ണ്, ആലുവ പുഴയൂരഴകുള്ള പെണ്ണ്. നമ്മുടെ ധർമ്മരാജൻ സാറിൻ്റെ ഒരു നല്ലൊരു ക്ലാസ്സും അതിനോടനുബന്ധപ്പെട്ട് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ചെറിയ കലാപരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്തു. ജോയ്ഫുൾ 6ൻ്റെ പാട്ട് നമുക്ക് നേരിട്ട് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. ആ താഴത്തോടു കൂടി നമ്മൾ ഒന്നാം ദിവസം അങ്ങനെ അവസാനിക്കുകയാണ്. പാഴ്സാലില് നമ്മളെ ആല് പൂക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് വേഴാമ്പല് ഇടയ്ക്കൊരു പ്രാവിന്റെ ശബ്ദം കേട്ടില്ലേ? മറ്റേ ഏതാണ് നീലഗിരി ബുട്ടിജിയൻ രാവിലെ ഒരു 6 കൂടി ഒരു വാമപ്പ് എന്ന പോലെ ബേർഡ് വാച്ച് വാക്ക് എന്ന് പറയും. കിളികൾ ഒരുപാട് കാണാൻ നമുക്ക് സാധിക്കില്ല, എന്നിരുന്നാലും നല്ല ഫ്രഷായിട്ട് നമ്മുടെ മെയിൻ ട്രക്കിങ്ങിന് മുന്നോടിയായിട്ട് ഒരു 1-1.5 മണിക്കൂറിൻ്റെ ചെറിയൊരു വാക്കാണ്. ഏകദേശം 8 മണിയോടുകൂടി നമ്മുടെ ഇഡ്ഡലി, സാമ്പാർ, ചട്നി, സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനിയാണ് മെഗാ ട്രക്കിംഗ്. സാബൊക്കെ 6 പാക്ക് കേട്ടിരിക്കണേ. ഇന്നിപ്പോൾ എന്താ പരിപാടി? ഇന്നത്തെ ഉദ്ദേശം ഇന്നത്തെ നീണ്ട ട്രക്കിങ്ങിന് പോവാം നമ്മൾ സാറിൻ്റെ കൂടെ. എസ് എ ജോഷുവ ജോവാന നല്ല ഉഷാറായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ. ഇവിടുത്തെ കുക്കല്ലേ? ഇവിടുത്തെ കുക്കാണ്. എൻ്റെ പേരെന്താ ചേട്ടൻ? ശങ്കരനാരായണ. വിളിക്കണത് അപ്പു. നിശബ്ദമായിട്ട് നമ്മൾ വീക്ഷിച്ചാൽ മാത്രം മതി. ആർക്കും ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ തിരിച്ചുവിടെ വന്നങ്ങായിട്ട് നിങ്ങൾ കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാം.
കേട്ടോ വഴുക്കുണ്ട്. നമ്മളൊരു 8:45 തുടങ്ങിയ ട്രക്കിംഗ് ആണ്. നല്ലൊരു ടെറൈനാണ്, നല്ല രസമുള്ള ഒരുപാട് മരങ്ങൾ, സൂര്യവെളിച്ചം ഇങ്ങനെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കരുണ്ടാകാനാണ് സാധ്യത. അയ്യോ ചേട്ടൻ്റെ വരവ് എൻ്റെ അമ്പോ ഷോവിൻ്റെ രക്ഷണോ. അമ്പടാ ഒരുപാട് കാട്ടരുവികളിലൂടെയും പിന്നെ കുറേ മരങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ പോയി നടന്നിരുന്നൊരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ പയ്യെ ഒരു തുറസ്സായിട്ടുള്ളൊരു മലമ്പ്രദേശത്തേക്ക് എത്തിയിട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടെ കയറി അവിടെ നിന്നുള്ള കാഴ്ച വളരെ നല്ല, അതായത് അപ്പുറത്തെ മലകളൊക്കെ ഞണ്ടുവീശിമല എന്ന് പറഞ്ഞ മലയിലേക്കാണ് നമ്മൾ പോണേ. അപ്പോൾ അവിടുത്തെ മലനിരകളൊക്കെ നമുക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് പയ്യെ പയ്യെ കയറി ചെല്ലുന്ന കണ്ടു തുടങ്ങും. മേലെ കയറണം നമുക്ക്. 12 മണി സമയമുണ്ട് നമുക്ക്. നമ്മുടെ അരയ്ക്കൊപ്പം പൊക്കമുള്ള കുറെ ഫേൺ ചെടികളുടെ ഇടയിൽ കൂടെ നമ്മൾക്ക് കണ്ടമാനം നടക്കാണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. സെഡ് മല ശോഭി. നമ്മളിപ്പോൾ ടോപ്പിലെത്തിയിട്ട് അടുത്ത അകലെ കാണുന്ന മലയില്ലേ, സൂം ചെയ്യാൻ പറ്റില്ല, അവിടേക്ക് കയറി പോണേ. ഒരു മല
ഇൻ്റർമീഡിയറ്റ് സ്റ്റേഷനായിരുന്നു. ഞാൻ വൻപൻ സെറ്റപ്പിലേക്ക് നമ്മൾ പോണേ. ഞങ്ങളെല്ലാം ഫ്രണ്ട് ഉണ്ടായിരുന്നേ. ഞങ്ങൾ കടന്നതും കാട്ടുപോത്ത് ഓടിച്ചു. ഞങ്ങൾ പകച്ച് കഴിഞ്ഞ ഒരു പുലിയ ഒറ്റ പോകും. ശരി, ഈ കാട്ടുപോത്തിന് പുലി ഓടിച്ചു കൊണ്ടുപോയതാവും ഇപ്പൊ തന്നെ അല്ലേ? ആ, നമ്മൾ പേടിയുന്ന ഉണ്ടായില്ല. എല്ലാവരും ഒന്ന് പകച്ചു. നിങ്ങൾക്ക് എത്ര കാട്ടുപോത്ത് കൂടി സ്വന്തമായിട്ടുണ്ട്? ഇവിടെയാ എവിടേക്ക് എൻ്റെ മോനെ ജസ് നീ പോണേ? അങ്ങനെയൊന്നുമില്ല, അവിടെ സാബു സുനിജയെ രക്ഷിക്കുകയാണ്. നല്ല ചെങ്കുത്തായ പാറമ കളി മക്കളെ. സൈലന്റ് വാലി പോയി ഭീകര വാലിയായി മാറി. ബാ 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 ബാ. അതിൻ്റെ അതിൽ കൂടെ ആ പുലിൻ്റെ റൈറ്റ് സൈഡ് അതല്ല, ഇപ്പുറത്ത് കൂടെ കയറാൻ പറ്റില്ല. ഒരു സ്റ്റെപ്പ് അങ്ങനെ. ഇതാണ് നമ്മുടെ ഫൈനൽ പീക്ക് ഡെസ്റ്റിനേഷൻ. എൻ്റെ അമ്പോ ബ്രോഗേൻ അപ്പുറത്ത് കൊക്കാൻ തോന്നുന്നു. അങ്ങനെ മുകളിലെത്തി ഇനി തിരിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിറങ്ങുന്ന റൂട്ട് ഇത്തിരി ഡിഫറെൻ്റ് റൂട്ടാണ് കേട്ടോ. അത് കുഴപ്പമില്ല. ജെസ്സിയൊക്കെ നല്ല കോൺഫിഡൻസ് ആയി. തല ഒരു തവണ ഇടിച്ചോടുകൂടി ആള് ഓക്കെ. അതെ, ഇറങ്ങിക്കൊണ്ടിരിക്കുക. കുഴപ്പമില്ല സാബു. ഇന്ന് ഇറങ്ങലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ പുല്ലുകൂടെ ചുമ്മാ ഇങ്ങനെ ഇഴുകി ഇറങ്ങാന്നാ പറയണേ. ഇവിടുന്ന് ചെറിയൊരു ഫ്ലൈറ്റ് എടുക്കണം അല്ലേ ആ മലയമ്മക്ക്. ഏതാണ് മുള്ള്? ആ, എങ്ങനെയുണ്ട് സംഭവം? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രക്കിങ്ങിനെ കയറണല്ലേ? അപ്പുറത്ത് കൊക്ക ഇപ്പുറത്ത് നോക്കാം. സെന്ററിൽ കൂടെ ചെറിയ അതാണ് വൈബ്. അല്ല ഇതൊക്കെ നമുക്ക് ഒരു കാര്യം തരാം. ഇന്നിവിടെ നിന്നിട്ട് കുന്നുകളൊക്കെ കഴിയുന്നു അല്ലേ? അവരൊരു ബാച്ച് മോളിന്ന് ആ ഞണ്ട് വീശുമല ഉണ്ടാക്കല്ലേ, അവിടെ നിന്ന് ഇറങ്ങി കുരൂരെന്നെ കാണാം. ആ, അവിടെ മുള്ളുണ്ടെന്ന് പറഞ്ഞേട്ടാ. അത് ഈ മുള്ളില്ല. ആ, ഇതിന് ഈ മലയുടെ സൈഡിൽ കൂടെ ഓരം പിടിച്ച് നമ്മൾ പോണണ്ട. ഇതാണ് ഷോബിൻ സാറ്, നമ്മുടെ ആള് ഓൾ ഇന്ത്യ ട്രക്കിംഗ് അണ്ടർ 16 ഗോൾഡ് പ്രൈസ് വിന്നറാണ്. ബാക്കിൽ ആളുടെ ബ്രദർ ഉണ്ടോ. ഇവർക്ക് എന്താ പരിപാടി? ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ചാടാടാ. ചാടി കഴിഞ്ഞാൽ അതാണല്ലോ അവിടേക്ക് ആടും. പിന്നെ പിടിക്കും. ഇവരുടെ ഹോബി. ഇവരുടെ കോച്ചാണ് വന്നതാ ഷോബിൻ സാറ്. വലിയ വലിയ മല എങ്ങനെ കീഴടക്കാൻ ഉദ്ദേശം ഇന്ത്യയിലെ മലയാളം സ്യൂട്ടബിൾ അല്ല, പക്ഷെ ഇങ്ങനത്തെ കിട്ടി ഞങ്ങൾ വരും. ഈ പാറ അല്ലേ? എണ്ണിട്ട് മാറ്റിയിട്ട് തന്നെ സാധനങ്ങളാ.
ആ ഒരു പ്രശ്നമില്ല. രണ്ടും ഇവരെന്ത് ഭക്ഷണമൊക്കെ എന്താ കഴിക്കുന്നവര്? ഇപ്രാവശ്യം രണ്ടുപേരും ഗോൾഡിന് ഇത് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഗോൾഡ് കഴിക്കാം? അല്ല, ഗോൾഡ് മെഡലിന് വേണ്ടി വെച്ചിരിക്കുന്നത് നമ്മള്. ആ ഓക്കെ. ആൾക്കാരെ ഓൾ ഇന്ത്യ അല്ലേ? അല്ല ഒരു ഇന്റർനാഷണൽ. അത് എവിടെ നടത്തുന്നത്? സ്വിറ്റ്സർലൻഡിലാണ്. ഇപ്രാവശ്യം തായ്ലൻഡില് ഒരു 5-6 മലങ്ങനെ മാറി കയറാനുള്ള ഒരു 25 ദിവസത്തെ പരിപാടി. 25 ദിവസത്തെ പരിപാടി. ഓക്കെ ഓക്കെ. ഫുള്ള് അതിന് വേണ്ടി മാത്രമായിട്ട് ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനല്ലേ? എണ്ണിട്ട് ഒഴിയും. എന്നിട്ട് ഒഴിഞ്ഞ് മിനുക്കി എടുത്തിരിക്കുന്ന സാധനങ്ങളാണ്. ഒരു പേടിയും വേണ്ട, നമുക്ക് ഫസ്റ്റ് അടിക്കുന്ന ഉറപ്പാണ് രണ്ടുപേർക്കും. കോൺഫിഡൻസ് മുഖത്തുണ്ട്. കണ്ട സാറ് ഏത് ഫീൽഡിലായിരുന്നു മുമ്പ് ട്രക്കിംഗ് വരുന്നതിന് മുമ്പ്? ഞാൻ ആദ്യം ട്രക്കിംഗ് എയർഫോഴ്സിലായിരുന്നു. ഞാൻ പാരാഗ്ലൈഡിംഗ് ജമ്പറായിരുന്നു. ഫ്രീജോ ആണ് കയറുന്നത്. പിന്നിൽ വരുന്നത് ഫ്രീജോയുടെ വൈഫ് ജിൻസി. 3ാമത്തെ ട്രക്കിംഗ് ആണ് ജിൻസിയുടെ ലൈഫിൽ. ഒല്ലൂർ സ്വദേശി സാബു 43ാമത്തെ വയസ്സിലാണ് ട്രക്കിംഗ് ഒരു ഹോബിയാക്കി മാറ്റി. ഇത് 7ാമത്തെ. ആ കാണുന്ന മല ഇറങ്ങിയിട്ടാണ് സാബുവിൻ്റെ വരവ്. കണ്ടോ? താഴെ ബൈജു ചേട്ടൻ 50 വയസ്സിലും തിളങ്ങി നിൽക്കുന്ന ബൈജു ചേട്ടൻ. അതിൻ്റെ തൊട്ട് അടുത്താണ് നമ്മുടെ സാറ് ധർമ്മരാജൻ സാറ്. ആളുകൾക്ക് പുല്ല് വിലയാണ്. സിമ്പിൾ പാരഗണിൻ്റെ ചെരുപ്പിട്ടിട്ടാണ് പുള്ളി ഇറങ്ങിയത്. 61 വയസ്സുകാരൻ ധർമ്മരാജേട്ടൻ പയറുമണി പോലെയാണ് നമ്മളെ കൊണ്ട് നടക്കണേ. മലകളും പാറകളും കാടുകളും അട്ടകളും ഒന്നും യാതൊരു വിഷയം ഇവിടെ ഇല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാലുമൊരു പച്ചമരുന്ന് കാലത്താണ് കേട്ടോ. ഇവിടെ സാനിറ്റൈസറും 500 രൂപയുടെ ലീച്ച് സോക്സും മേക്കപ്പൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ആൾക്കാർ വന്ന് ട്രൗസർ പൊളിഞ്ഞിരിക്കുക. അങ്ങനെ വെച്ചോ, റിലാക്സ് ചെയ്തോ. കഴിഞ്ഞു, ഇനി ഇറക്കണം. സോഡ സർവത്ത് കട എവിടെ ഉണ്ടോന്ന് ചോദിക്കണേ. ഇവിടെ ബലി കൊടുത്ത് എവിടെ സ്ഥലം? ഓ നമ്മൾ ശരിക്കും ആ മലയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി ഇവിടെ വന്നൊരു ചെറിയൊരു കുന്ന് ബൈപ്പാസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോയിട്ട് ഇനി ഒരു ഇറക്കാണ്. ഈ കാടിൻ്റെ അപ്പുറത്താണ് നമ്മൾ. ഏകദേശം ഒരു 2:30 ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തി. ഫുഡ് അടിച്ച് നമ്മൾ നീങ്ങൂട്ടോ, അതിൽ കുഴപ്പമില്ല. നമ്പിയിലേലയ്യ കാടിருக்கு ഐലസാ കായേ നമ്പിയിലേലയ്യ പഴമിருக்கு ഐലസാ. ത്തിന്റെ ഓരം പിടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങണം കേട്ടോ. ഭീകര സംഭവം. നല്ല ഇറക്കണ ശോഭന. എന്തൊരു കേസ്. ഒരാളുടെ ഹൈറ്റ് ഡിഫറൻസിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഒരു ഷെയ്ഡിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാണ്. നല്ല രസം. ചെറിയൊരു തണവും വന്നു. ഇരുട്ടായ പോലെ പ്രതീതിയായി. എത്ര മണിയാണ് ശോഭന സമയം? ഒരു 6 മണിയായി പ്രതീതിയാണ്. 2:30 ആയിട്ടുള്ളൂ. കുഴപ്പമില്ല. എൻ്റെ മുന്നേ വെള്ളം കിട്ടിയപ്പോൾ ആൾക്കാർക്കൊരു സന്തോഷം കണ്ടോ. നമ്മളങ്ങനെ ഇനി ഒരു ചോലയും കൂടിയും ക്രോസ് ചെയ്താൽ നമ്മൾ എത്തോട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണം കൂടി ഇന്നലെ കുളിച്ച സ്ഥലം. അതുകൂടെ കഴിഞ്ഞ് നമ്മൾ എത്തായി. ഇപ്പോൾ 2:20 അങ്ങനെ നമ്മൾ 2:45 അങ്ങനെ നമ്മൾ വീണ്ടും ഇറങ്ങിയ സ്പോട്ടിലെത്തി. സാബു, സോനിജ, ആഷിയാന ഫുൾ ടീമുകൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് 5 hours ഓഫ് ട്രെക്കിംഗ്. ജെസ്സിയാ. ഇനി ആരാണ് നമ്മുടെ ക്യൂവിലുള്ളത്? ജെസ്സെ ജോഷുവ. ജെസ്സെ എത്തിയിട്ടുണ്ട് ഓൾറെഡി. ഓ ഒരുപാട് സാഹസിക യാത്രകൾക്ക് ശേഷം അതാ ജോഷുവെ കൂടെ നമ്മുടെ അടുത്തേക്ക് വരാണ്. പിറകിൽ സാറും ഫോളോഡ് ബൈ ഷോബിൻ. എങ്ങനെയായിരുന്നു സിജോ നമ്മുടെ ട്രിപ്പ്? എത്ര നേരം എടുത്തു? സൈലന്റ് വാലി എന്ന ഒരു വന്യതയുടെ വശ്യതയിൽ 1.5 ദിവസം പോയത് അറിഞ്ഞില്ല എന്ന് പറയാം.
ഭയങ്കര ഹൈറ്റില്ല പോയെ? നല്ല കയറ്റായിരുന്നു. 1500 മീറ്റർ ഹൈറ്റിൽ പോയി. ഓ, ഞണ്ട് റിക്കി മല എന്ന് പറഞ്ഞ മല കയറി ഒരു 3 മല താണ്ടി പുറത്തേക്ക് വന്നു. അടിപൊളി, നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? സൂപ്പർ, അടിപൊളി. ഇങ്ങനത്തെ ഒരു 3-4 ദിവസം അടുപ്പിച്ച് ചെയ്താലൊക്കെ നമുക്ക് എന്തെങ്കിലും ആവുള്ളൂ അല്ലേ? നിങ്ങളുടെ പെങ്ങന്മാർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അവർക്കിത് മതി, പക്ഷേ ഇത് കൂടുതൽ വേണ്ടല്ലേ? പക്ഷെ ഇങ്ങനെ ഇത് ക്ലാസ് കേട്ട് കഴിഞ്ഞിട്ട് മനസ്സിലായി. ഇന്നലെ ക്ലാസ് കേട്ടതിന്റെ ഒരു ഗുണം ഉണ്ടായിരുന്നു. ക്ലാസ് വെറുതെ ഒരു ഫൺ മാത്രം. അപ്പൊ കുറച്ച് നമുക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അറിവ് കിട്ടും, തിരിച്ചറിവ് വീട്ടിൽ ആള് പറഞ്ഞ പോലെ. അങ്ങനെ 3 മണി ആവാറായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് എത്തി നമ്മുടെ കോട്ടേജ്. ഇതേ കാണാം, കണ്ടോ? ഓ, എല്ലാവരും എത്തിട്ടാ, എല്ലാവരും എത്തി. ലീഡ് സോക്സ് ഒക്കെ മാറാണ്. വലിയ ടയർഡൊന്നും ആയിട്ടില്ല കേട്ടോ ആരും. വലിയ കുഴപ്പമൊന്നുമില്ല. ജെസ്സി അങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? ഇപ്പോൾ പേടിക്കാൻ പറ്റില്ലേ? തലയുടെ പൊട്ടലൊക്കെ കുഴപ്പമില്ല? ഓക്കെ, വെരി ഗുഡ്. അതാണ് സ്പിരിറ്റ്. ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കണം, ഒക്കെ കഴിഞ്ഞു. എങ്ങനെയുണ്ട്? വയ്യാണ്ടായോ? കുഴപ്പമില്ലല്ലേ? വലിയ കുഴപ്പമില്ല, നല്ല ഇതല്ലേ? ഓക്കെ. അപ്പോൾ ഇവരും നല്ല അധികം ഒന്നും പറയാനില്ലെന്ന് പറയാം. ലൈഫിന്റെ സ്പാനിൽ ഒരു തവണയെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് കാണണം. കാടും കാട്ടരുവികളും കണ്ട് കാട്ടറിവുകൾ കേട്ട് നമ്മൾ ഒന്നായി ചെലവഴിച്ച 2 ദിവസങ്ങൾ. ഷൺമുഖൻ സാറിൻ്റെ അനുഭവങ്ങളും ധർമ്മരാജൻ സാറിൻ്റെ ക്ലാസ്സും നിത്യ ഹരിത വനങ്ങളിലൂടെ ഏകദേശം 4 മണിക്കൂർ നീണ്ട ഒരു ഇടിപൊളി ട്രെക്കിങ്ങും ഞണ്ടുവീശിമലയിലെ കോടയും കാറ്റും ആവോളം ആസ്വദിച്ച് അങ്ങനെ നമ്മുടെ പ്രോഗ്രാമിന് ഇവിടെ തിരശീല വീഴുമ്പോൾ മറക്കാൻ കഴിയാത്ത സൈരന്ധ്രി അഥവാ സൈലന്റ് വാലി. ട്രിപ്പ് കോർഡിനേറ്റർ ഷോബിൻ ഇങ്ങനെ നടക്കാട്ട റിവ്യൂ ചോദിച്ചു. ചായ വന്നിട്ടുണ്ട്, എല്ലാവർക്കും അടിപൊളി ചായ വന്നിട്ടുണ്ട്. നല്ലൊരു കോർഡിനേഷൻ ആയിരുന്നു. ഇപ്പോൾ ടിറ്റോട്ടൻ ഷോബിയുടെ കസിനാണ്. ടിറ്റോട്ടൻ ആദ്യമായിട്ട് കാണാം. ലീഡ് സോക്സ് അട്ട കയറാണ്ടിരിക്കാനുള്ള അതൊക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ വരുന്നിരിക്കില്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. തീർച്ചയായിട്ടും ഞാൻ അടുത്ത ട്രിപ്പിന് വരും. എല്ലാവരും ഒരു ഫാമിലി പോലെ അടിപൊളിയായിരുന്നു. ഭയങ്കര ഹൈറ്റ് ആയി പോയി. പിന്നെ കാടിന്റെ അകത്ത് പിന്നെ തുറക്കുന്നിറങ്ങി നമ്മളെല്ലാവരും പെട്ടെന്ന് കമ്പനി. കാട് പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ട്രെക്കിങ്ങില് വണ്ടിയിലാ പോയിരിക്കുന്നത്, നടന്ന് കയറിയിട്ടില്ലേ. അതാദ്യമായിട്ടാ കേറി മുഴുവനാക്കുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വാച്ച് ടവറിൽ തന്നെ കയറാനൊരു പേടി പേടിച്ചതാണ്. പകുതി വെച്ച് ഞാൻ നിന്ന് പോയി. ക്ഷീണുണ്ട്, പക്ഷെ എന്നാലും ഇനിയായാലും പോവാനുള്ള നിങ്ങളുടെ കൂടെ തന്നെ പോരാനാണ് കൂടുതൽ ഭയങ്കര കോർഡിനേഷൻ. എല്ലാം വളരെ നല്ലതായിരുന്നു. അതാ സ്ലിപ്പായ സമയത്ത് ഇവരെന്നിട്ട് അറിയോ, നീ ചായയും പൊറോട്ടയും വാങ്ങിച്ചോട് തോളത്തെ ചോദിച്ചു ശരിക്കും പറയടാ ഹാപ്പി ആയോ? 5-5.5 മണിക്കൂർ നമ്മള് മറ്റേ നമ്മള് ഓക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാൻ ആകെ 2 ദിവസം ഉണ്ടായിരുന്നതാ. ഓ, ആലോചിക്കും. ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം ആകെ 2 ദിവസം നമ്മുടെ പ്രോഗ്രാം ഉണ്ടായുള്ളൂ. ജോനിക്ക് ആദ്യം ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ടെൻഷൻ പോലില്ലാതെ ഉണ്ടായിരുന്നു. പിന്നൊക്കെ ഓക്കെ, ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നല്ല സപ്പോർട്ട് ആയിരുന്നു അല്ലേ? ഓക്കെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരാള് പോലും ഒന്നും മോശം പറയുന്നത്. ട്രക്കിംഗ് ആയിരുന്നു ഇഷ്ടപ്പെട്ടത്.
പിന്നെ താമസ സൗകര്യങ്ങളൊക്കെ അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല. മലയാളം മുകളിൽ സോഡ സർവീസ് കിട്ടിയെന്ന് പറഞ്ഞു. ഇറക്കുമ്പോൾ അത്ര ഒരു ടെൻഷനാണ്. ആദ്യമായിട്ട് കണ്ടൊരു ഗ്രൂപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെ ഫ്രണ്ട്ലി. മുന്നെന്തോ നമ്മൾ ഒരു മുൻജന്മ സൗഹൃദം പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പിന്നെ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ സ്ത്രീജനങ്ങൾ എങ്ങനെയാണ് ഈ ട്രക്കിങ് മുഴുമിപ്പിക്കാൻ പറ്റുമോ, അവരെങ്ങനെ ഇറങ്ങും, അതൊരു വല്ലാത്ത ടെൻഷനായിരുന്നു. അവര് നമ്മുടെ കടത്തി വിട്ടി ലേഡീസ് ആയിരുന്നു ഇതില് ഭയങ്കര ധൈര്യം. പിന്നെ അവര് ഇറങ്ങി വന്നപ്പോഴാണ് ഭയങ്കര ഡബിൾ സ്ട്രോങ് അപ്പോഴാണ് ബോധ്യമായത്. ശരിക്കും പറയണം കേട്ടോ, മനസ്സിൽ തൊട്ടിട്ട് പറയണം. ചേട്ടനെ വിളിച്ചപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വരുമില്ല എന്നുള്ളത്. അങ്ങനെ ബുദ്ധിമുട്ടാന്ന് വിചാരിച്ചിട്ട് ഒഴിവാകുന്ന ഈ പേടിയുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു മൊത്തത്തിൽ ട്രിപ്പ്. പരിപാടി ഗംഭീരമായി. പല ഇങ്ങനെ ട്രക്കിങ്ങൊന്നും ഞാനും പോയിട്ടില്ല, വണ്ടിയിലേക്ക് പോയിട്ടില്ല. ആദ്യമായിട്ടാണ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ എന്തോ ഒരു വലിയൊരു സംഭവം ചെയ്ത പോലെ ഒരു ഫീൽ. ഒരു 2 ദിവസം അത് ടപ്പ് എന്ന് പറഞ്ഞത് അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു. ആ വണ്ടി കയറിയ കാടിനകത്തേക്ക് കയറിയപ്പോ തൊട്ട് സംഭവം മാറി. വയറ് ഞാനൊരു പകുതി വെച്ചിട്ടാണ് അലക്സിന് ശരിക്കുള്ള സ്വഭാവം ഞാൻ തിരിച്ചറിഞ്ഞത്. സാറിന്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് ഒരു 8 കൊടുത്താൽ മതി. ഇവരെ ഹെൽപ്പോട് കൂടി നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്തു. പിന്നെ സ്ഥലം നല്ല അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. അവർ അക്കോമഡേഷനും അവർ പെരുമാറിയ രീതികളൊക്കെ അടിപൊളി തന്നെയായിരുന്നു. Found you passing by in cold December. Lost in view, but still your face and your gaze I remember. Looking at the diamonds in your eyes, shine in the pale moonlight. Into the sky, everything just seems so fine. This is our time. Into the night, I feel alive. At 59, when we feel found us reminiscing our days together. Found our names written in the stars forever. Looking back at all that we've been through, a fairy tale come true. To the sky, everything just seems so fine. This is our time. Into the night, I fly at 59, when we feel into the night.
share